Hare Krishna, Hare Krishna, Krishna Hare Hare, Hare Rama, Hare Krishna, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandhasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna. Sri Radha Govinda Temple ISKCON Mangalore Bhagavad Gita ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം അല്ലെ. അതിൽ 20 ശ്ലോകം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. രാജവിദ്യ രാജഗുഹ്യ യോഗത്തില് എന്താണ് നമ്മൾ പഠിച്ചത്? 9ാമത്തെ അധ്യായത്തിൽ ഇതുവരെ എന്ത് പറഞ്ഞു ഭഗവാൻ? രാജവിദ്യയെ കുറിച്ച് അല്ലെ. വിദ്യകളുടെ രാജാവും രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് പറഞ്ഞു. കാരണം ഭഗവാന്റെ ഭക്തനായതുകൊണ്ട്, ഭഗവാനിലൊട്ടും അസൂയ ഇല്ലാത്തത് കൊണ്ടാണ് അർജുനന് ഭഗവാൻ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ കാരണമെന്നും ഭഗവാൻ പറഞ്ഞു അല്ലെ. പിന്നെന്താ പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. അതൊക്കെ പറഞ്ഞു നമ്മൾ ഇതില് പറഞ്ഞോ? ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു ഇവിടെ? ഇല്ല അല്ലെ. അത് 25 ശ്ലോകം. ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കണം. ഭഗവാന്റെ മുന്നിൽ പ്രയത്നിച്ചുകൊണ്ട്, പിന്നെന്താണ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നു പറഞ്ഞു. മഹാത്മാക്കള് ഭഗവാനെ ആരാധിക്കുന്നതായിട്ട് പറഞ്ഞു അല്ലെ. എന്താ പറഞ്ഞത് ഭഗവാൻ അവിടെ? ഭഗതം കീർത്തയന്തോമ. ഭഗവാൻ എപ്പോഴും ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെന്താണ്? ദൃഢവിശ്വാസത്തോടു കൂടി ഭഗവാനെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടുമാണ് മഹാത്മാക്കള് ഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെന്താണ് പറഞ്ഞത്? സ്വർഗീയ സുഖങ്ങളൊക്കെ ആഗ്രഹിച്ച് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നവര്, അതായത് വേദപഠനം ചെയ്യുന്നവരും സോപപാനം ചെയ്യുന്നവരൊക്കെ ആരെ തന്നെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെ എന്ന് പറഞ്ഞു. അപ്പൊ അവര് എന്ത് ചെയ്യും? ഇന്ദ്രന്റെ ലോകത്തിൽ ആ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് സ്വർഗലോകത്തിൽ പോകും. ആ ലോകത്തിൽ പോയാലും എന്താണ്? ആ പുണ്യകർമ്മങ്ങൾ കഴിയുമ്പോ, ചെയ്തതിന്റെ ഫലം കഴിയുമ്പോ വീണ്ടും എവിടെ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും? ഇവിടെ തന്നെ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നുള്ളതും പറഞ്ഞു അല്ലെ. അതുവരെ 20ാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ വന്ന് നിൽക്കുന്നത് അല്ലെ. കറക്റ്റ്. അപ്പൊ ഇനി 21ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേതം ഭൂത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. പ്രമാണങ്ങൾ അനുസരിച്ച് പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷണികൾക്ക് ജന്മമൃത്യു പരമ്പരയില്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇത്തരത്തില് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, വേദപഠനം ചെയ്യുന്നവരും സോമപാനം ചെയ്യുന്നവർക്കും എന്താണ്? അവരും ഭജിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. പാപഫലങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയിട്ട് പുണ്യലോകത്തില് ചെന്ന് സ്വർഗരാജ്യത്ത് ഇന്ദ്രന്റെ ലോകത്ത് ചെന്ന് ദിവ്യ സുഖങ്ങളൊക്കെ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു. ആ ദിവ്യ ഫലങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോ, ആ പുണ്യകർമ്മങ്ങളുടെ ഫലം നഷ്ടപ്പെടുമ്പോ അവരെന്ത് ചെയ്യേണ്ടി വരും? ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. പിന്നെ ഈ
പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ്യാന്വേഷണികൾക്ക് അവർക്ക് ഈ ജന്മമൃത്യു പരമ്പരയില്ലാതെ വേറൊന്നും കിട്ടാനില്ല. ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്നാ പറയുന്നത്. കാരണം ആ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കും, അത് കഴിയുമ്പോ വീണ്ടും ഭൂമിയിൽ വരും, അവിടെ മറ്റുള്ള ബാക്കി ഉള്ള കർമ്മത്തിന്റെ ഫലം അനുഭവിക്കും, വീണ്ടും പുണ്യങ്ങൾ ചെയ്യും, സ്വർഗത്തിൽ പോകും. അതിങ്ങനെ കിടന്ന് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് ഈ ജന്മമൃത്യു പരമ്പര ഇല്ലാതെ വേറൊന്നും അവർക്ക് കിട്ടാനില്ല. ഉന്നത ഗ്രഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നവർ പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെടുന്നു. ഗ്രഹവ്യൂഹങ്ങളിലൂടെ ജനിച്ചും മരിച്ചും ചുറ്റിത്തിരിയുകയാണവർ. സച്ചിദാനന്ദാത്മകമായൊരു ശാശ്വത ജീവിതം അനുഭവിക്കാനും പിന്നീട് ഒരിക്കലും ക്ലേശപൂരിതമായ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാതെ കഴിക്കാനും വേണ്ടി ആധ്യാത്മിക ലോകം തേടുകയാണ് ഏവരും ചെയ്യേണ്ടത്. അപ്പോ എന്താ ചെയ്യുന്നത്? ഇവിടെ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യും. അപ്പൊ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് സ്വർഗത്തിൽ പോകും. അവിടെ ആ ഫലം അനുഭവിച്ചു കഴിയുമ്പോൾ വീണ്ടും ഭൂമിയിലേക്ക് വരും. അപ്പൊ വീണ്ടും ഭൂമിയിൽ വന്നിട്ട് എന്താണ്? കർമ്മങ്ങൾ ചെയ്യും, പുണ്യഫലമാകുമ്പോൾ വീണ്ടും അനുഭവിക്കും. അങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചു വരാത്ത രീതിയിൽ നമ്മൾ എവിടേക്ക് പോകണം? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ നോക്കണം. അങ്ങനെ ആധ്യാത്മിക ലോകം പോകാന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ടത്. അനന്യാചിന്തയന്തോ മാം യേ ജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവർക്ക്, ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിക്കുന്നവർക്ക്, ഭക്തിയോടെ ആരാണോ അത് ചെയ്യുന്നത് അവർക്ക് വേണ്ടതൊക്കെ ഞാൻ നൽകുകയും ചെയ്യും, പിന്നെ അവർക്കുള്ളതൊക്കെ ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ പറയാണ്, കൃഷ്ണാവബോധം ഇല്ലാതെ ഒരു നിമിഷം പോലും കഴിച്ചുകൂടാനാകാത്ത വിധം ഒരു ഭക്തൻ 24 മണിക്കൂറും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. ശ്രവണ കീർത്തനം അല്ലെ, ശ്രവണം, കീർത്തനം, സ്മരണം, പിന്നെ ആരാധിക്കുക, ഇതൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഒരു ഭക്തൻ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യുന്ന ഒരു ഭക്തന് എന്താണോ വേണ്ടത് അത് ആർക്കറിയാം? കാരണം എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്തനാണ്. ആ ഭക്തൻ എന്താ വേണ്ടത് എന്നുള്ളത് അപ്പൊ ആർക്കറിയാൻ സാധിക്കും? ഭഗവാൻ അറിയാൻ സാധിക്കും. അതുകൊണ്ട് ആ ഭക്തന് വേണ്ടതെല്ലാം ആര് നൽകും? ഭഗവാൻ നൽകും. അപ്പൊ ആ ഭക്തനുള്ളതെല്ലാം ആര് നിലനിർത്തി കൊടുക്കുകയും ചെയ്യും? ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല എന്ന് പറഞ്ഞത്? ക്ലേശപൂർവമായിട്ടുള്ള പെദ്ദ ജീവിതത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ മനസ്സിലാക്കി തരാണ്. അപ്പൊ നമുക്ക് വേണ്ടതൊക്കെ ഭഗവാൻ, നമ്മള് പല ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാവില്ല, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആര് നടത്തി തരും? ഭഗവാൻ നടത്തി തരും. നമുക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തി തരും എന്ന് പറയാണ്. കാരണം നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കുറിച്ച് അറിയുന്ന ഭഗവാൻ നമുക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് മുഴുവൻ നടത്തി തരും, നമുക്കുള്ളതെല്ലാം നിലനിർത്തി തരികയും ചെയ്യും. ഭക്ത യജന്തേ ശ്രദ്ധയാനിതാഹ തേപി മാമേവ കൗന്ദേയ യജന്ത്യാവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. ഇനി ഭഗവാൻ പറയാണ്, മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവര് അവരും ആരെ തന്നെയാണ് ആരാധിക്കുന്നത്, ഉപാസിക്കുന്നതും? ശരിക്കും ഭഗവാനെ തന്നെയാണ്. പക്ഷെ അത് എങ്ങനെയല്ല എന്നാ പറയണത്? വിധിപ്രകാരമല്ല. അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവന്മാരെ ഉപാസിക്കുന്നവരും അവരും വിശ്വാസപൂർവം മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരൊക്കെ ശരിക്കും ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല എന്ന് പറയാണ്. കാരണം ദേവന്മാരെ ഉപാസിക്കുന്നവർക്ക് എങ്ങനെയാണ്? ഭഗവാൻ പറയുന്നത് എങ്ങനെയാണ് പറഞ്ഞത്? അവര് വിധിപ്രകാരമല്ല എന്ന് പറയുന്നത്. കാരണം യഥാർത്ഥത്തിൽ നമ്മൾ ആരെയാണ് ഉപാസിക്കേണ്ടത്? ഭഗവാനെയാണ് ഉപാസിക്കേണ്ടത്. അതിന് നമുക്കൊരു ഉദാഹരണം നമുക്കറിയാം. എന്താണ്? ഒരു വൃക്ഷത്തിന്റെ, നമ്മളൊരു ഉദാഹരണത്തിൽ കണ്ടത് അതാണ് അല്ലെ. എന്താണ്? വൃക്ഷത്തിന്റെ വേരില് വെള്ളമൊഴിക്കുന്നതും അതിന്റെ ഇലകളിലോ ശാഖകളിലോ വെള്ളമൊഴിക്കുന്നു. വേരില് വെള്ളമൊഴിച്ചാൽ എന്താണ്? അത് എല്ലായിടത്തേക്കും കിട്ടും. പക്ഷെ അതിന്റെ ഇലയിലോ ശാഖയിലോ വെള്ളമൊഴിച്ചു കഴിഞ്ഞാലോ അതെവിടെയും കിട്ടുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ അല്ലെങ്കിൽ ശരീരത്തിന്റെ എന്താണ് ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണത്തിന്റെ എന്താണ്, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വയറ്റിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളിലേക്കും കിട്ടുകയാണ് ചെയ്യുന്നത്. അതിന്റെ പോഷണം നൽകാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് ഭഗവാനെ ആരാധിക്കുമ്പോൾ. അതല്ലെങ്കിൽ അതെങ്ങനെയല്ല? വിധിപ്രകാരമല്ല എന്നാണ്. അതുകൊണ്ടാണ് അതിനെ അവിധിപൂർവകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. വിധിപ്രകാരമല്ല എന്നുള്ളതാണ് അവിടെ അർത്ഥാക്കുന്നത്. മരത്തിന്റെ വേരുകളിലല്ലാതെ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിയമാനുസൃതമല്ലാത്തതിനെ അവിധി പൂർവകം എന്നാണ് പറയുന്നത്.
അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നാതു മാമാപി ജാനന്തി തത്തേനാദശ്ച വന്തിതേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ എല്ലാത്തിന്റെയും ഭോക്താവ് ആരാണ്? ഭഗവാനാണ്. നമ്മള് കഴിഞ്ഞ ഇതില് പറഞ്ഞ 5-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞില്ലേ, ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത്. എന്തെന്നാ പറഞ്ഞത്? ഈ ശ്ലോകത്തിന്റെ പേര് എന്താണ്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ഞാൻ ത്വം മാം ശാന്തി മൃച്ഛതി എന്നാ പറഞ്ഞത്. അല്ലാതെ എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്, എല്ലാവരുടെയും നാഥൻ, അഭ്യുതകാംക്ഷി എല്ലാം ഭഗവാനാണ് അല്ലെ. എല്ലാവരുടെയും നാഥൻ ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ അത് ഇവിടെ പറഞ്ഞെന്താണ്? സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് എന്താണ് ഫലം? വീഴ്ചയായിരിക്കും ഫലം. കാരണം എല്ലാത്തിന്റെ നാഥനും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ബുദ്ധിമാന്മാർക്ക് ബുദ്ധിമാന്മാർക്ക് അറിയാം ഭഗവാനാണ് എല്ലാത്തിന്റെയും അവകാശം എന്നും ഭഗവാനിലാണ് എല്ലാതും നിലനിൽക്കുന്നതെന്നും എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണെന്നും ആർക്കറിയാം? ബുദ്ധിമാന്മാർക്കറിയാം. പക്ഷെ ബുദ്ധിഹീനന്മാർക്ക് ഇത് അറിയാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? അവര് മറ്റുള്ള ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിച്ചു കൊണ്ടിരിക്കും. യാന്തി ദേവാവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മദ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് എവിടെയാണ്? ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും, ഭഗവാന്റെ ഒപ്പം ജീവിക്കും. അവർക്ക് എന്തില്ല? ജനന മരണങ്ങളില്ല. പക്ഷെ മറ്റുള്ളവരുടെ അടുത്ത് പോയി കഴിഞ്ഞാലോ ജനിക്കും. ജനിച്ചാൽ എന്തുണ്ട്? മരണമുണ്ട്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവാന്റെ ഒപ്പം ജീവിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഓരോരുത്തർ ആരാധിക്കുന്നതിന്റെ ഫലമാണ് പറയുന്നത്. ദേവന്മാരെ ആരാധിച്ച ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം, ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവര് അവരുടെ ലോകത്ത് പോയിട്ട് ജന്മം എടുക്കും. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാനോടൊപ്പം ജീവിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ആ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? പരിപൂർണത നേടാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് പരിപൂർണതയിലേക്ക് എത്താൻ സാധിച്ചാൽ നമുക്ക് സ്വന്തം ഭവനമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു ചെല്ലാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് നാമജപത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാം? ഭഗവാന്റെ ധാമം നമുക്ക് തിരിച്ചു ചെല്ലാനായിട്ട് സാധിക്കും അതിലൂടെ. ശുദ്ധഭക്തന് എന്തുകൊണ്ട് വൈകുണ്ഠം പോകാനായിട്ട് കഴിയില്ല? പ്രധാനപ്പെട്ട ശ്ലോകത്തിലൂടെ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് തന്നെ, നിർഭാഗ്യവശാൽ കൃഷ്ണനും വിഷ്ണുവും വാഴുന്ന ഗ്രഹങ്ങളെ പറ്റി ആർക്കും അറിഞ്ഞുകൂടാ. അതിന്റെ അറിവില്ലായ്മ കൊണ്ടാണ് താഴേക്ക് വീഴേണ്ടി വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഹരികൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് മനുഷ്യ ജീവിതത്തെ പരിപൂർണതയിൽ എത്തിച്ച് സ്വഭാവനമായ ഭഗവത്ധാമത്തിൽ വീണ്ടും ചെന്ന് ചേരാൻ കഴിയുമെന്ന വിശിഷ്ട ജ്ഞാനത്തിന്റെ സാർവത്രിക പ്രചാരണത്തിന് വേണ്ടി കൃഷ്ണാവബോധ പ്രസ്ഥാനം യത്നിച്ചു പോയത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? പരിപൂർണതയിലെത്തി എത്തി സ്വഭാവനമായിട്ടുള്ള ഭഗവത്ധാമത്തെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്തൊക്കെയാണ് പറഞ്ഞത്? ഇനി അടുത്തതിൽ ഭഗവാൻ പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അത് ഇലയായാലും പൂവായാലും ഫലമായാലും ജലമായാലും അത് ഞാൻ സ്വീകരിക്കും. അപ്പൊ ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഭഗവാനെ ഒരു ഇലയോ പൂവോ ജലമോ ഫലമോ എന്ത് തന്നാലും എന്താണ്? ഭഗവാൻ അത് സ്വീകരിക്കും. ഇപ്പൊ ഭക്തന്മാർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. കാരണം ഇപ്പൊ അതിന് കുറെ സാമ്പത്തികമുള്ള ഒരു വ്യക്തിയാണെന്നോ സാമ്പത്തികം ഇല്ലാത്തതാണെന്നോ ഒന്നും വ്യത്യാസമില്ല. എല്ലാവർക്കും ഇല എന്ന് വെച്ചതാണ് തുളസിയില, പൂക്കള്, ഫലങ്ങള്, പഴവർഗ്ഗങ്ങള്, ജലം, ഇത് എല്ലാവർക്കും കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതെങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞ് ഭഗവാൻ പറയണത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് മുഴുവനും ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഭഗവാൻ ഇതൊക്കെ പറയുന്നത്? ഭഗവാന് ശരിക്കും ഇതിന്റെ ഒക്കെ വല്ല ആവശ്യമുണ്ടോ? എന്തിനാണ് ഭഗവാൻ ഇതെല്ലാം പറയുന്നത്?
ഭക്തി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറയുന്നത്. അല്ലാതെ ഭഗവാന് ഇപ്പൊ നമ്മള് ഇല കൊടുക്കുന്നത് കൊണ്ടോ പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് കൊണ്ടോ ജലം കൊടുക്കുന്നത് കൊണ്ടൊരു കാര്യമില്ല. പക്ഷെ ഭഗവാൻ എന്തിനാണ് ഇത് പറയുന്നത്? നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറയുന്നത്. എങ്ങനെ കൊടുക്കണം എന്ന് പറയാണ് ഭഗവാൻ? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. പറഞ്ഞത് നമ്മൾ എന്താണ് ഇതിൽ വേറെ എന്തെങ്കിലും പറയുന്നുണ്ടോ? കൃഷ്ണാവതാരത്തിൽ ഉറച്ചു നിൽക്കുകയും ഭക്തിയുടെ സേവനപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. ഈ പ്രക്രിയ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭഗവാന് സമർപ്പിക്കണം എന്ന് പറഞ്ഞു. കൃഷ്ണൻ ആവശ്യപ്പെടുന്ന ഭക്തൻ സ്വീകരിക്കും. ഭക്തി ഇല്ലാത്തവന്റെ ഒരു ഉപഹാരവും ഭഗവാൻ സ്വീകരിക്കില്ല. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം എല്ലാം ഭഗവാന് കൊടുക്കണമെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ഭഗവാന് സമർപ്പിക്കാതെ ഭക്ഷിക്കുന്നവരെങ്ങനെയുള്ളവരാണ്? പാപബുക്കുകളാണ്. അപ്പൊ നമ്മളിപ്പോ എന്ത് ഉണ്ടാക്കിയാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭക്ഷിക്കുന്നതിന് മുന്നേ അത് ഭഗവാന് സമർപ്പിക്കണം. അല്ലാതെ ഭക്ഷിക്കുന്നവര് പാപബുക്കുകളാണെന്നും കൂടി ഇതിൽ പറയുന്നുണ്ട്. കാരണം ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം അതെങ്ങനെയായിരിക്കണം? ഭഗവാനോടുള്ള സ്നേഹത്തോടെ ആയിരിക്കണം ഭഗവാന് കൊടുക്കേണ്ടത്. അങ്ങനെ ഭഗവാന് സമർപ്പിച്ചിട്ട് ഭഗവാന്റെ കാരുണ്യമായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് അനുഭവിക്കുന്നില്ല? നമുക്ക് ആ പാപങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. നമുക്കത് പറയുന്നത് അതാണ്. യത് കരോഷിയത സ്നാസി യജ്ജുഹോഷീദാസിയത് യത് പസസ്യ കൗന്ദേയ തത്കുരുഷോമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നീ എന്ത് ചെയ്താലും, എന്ത് നിവേദിച്ചാലും, എന്ത് ഭക്ഷിച്ചാലും, എന്ത് ദാനം ചെയ്താലും നീ എന്ത് ചെയ്യണം? എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിച്ചാലും അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതായത് ഒരു സമയം പോലും ഭഗവാനെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയണത്? എന്ത് ചെയ്യുമ്പോ, എന്ത് ഭക്ഷിക്കുമ്പോ, എന്ത് നിവേദിക്കുമ്പോ, എന്ത് ദാനം ചെയ്യുമ്പോഴും നീ എന്ത് ചെയ്യണം? എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. കാരണം ഒരു സമയത്തും ഭഗവാനെ കുറിച്ച് മറന്നു പോകാതിരിക്കുക. നമ്മുടെ ജീവിതം ഭഗവാൻ ഇല്ലാതെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ഭഗവാനുമായി ബന്ധപ്പെടുത്തി ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? ഇത്തരത്തില് പറയണത്. എന്ത് ചെയ്യാം, എന്ത് കഴിക്കുന്ന, എന്ത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ? അപ്പൊ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? ഏത് സന്ദർഭത്തിലും ഓർക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാ, എന്ത് നിവേദിക്കുക, എന്ത് ഭക്ഷിക്കുക, എന്ത് ദാനം ചെയ്യുക, അതൊക്കെ എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യാനായിട്ട്, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് ഭഗവാൻ പറയുന്നത്. ശുഭാശുഭഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈഃ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അങ്ങനെ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കർമ്മബന്ധങ്ങളിൽ നിന്നും ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാൻ സാധിക്കും. മാത്രമല്ല പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. മുക്തി നേടിയിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? കർമ്മബന്ധങ്ങളിൽ നിന്നും ഗുണദോഷ ഫലങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാനായിട്ട് നിനക്ക് എങ്ങനെ സാധിക്കും? എല്ലാതും എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നിനക്ക് സാധിക്കും. പിന്നെ പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് മുക്തി നേടിയിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന ഒരു ശ്ലോകം ഉണ്ട്, അല്ലെ? അനാസക്തിസ്യ വിഷയാൻ യഥാകാമുപമുഞ്ജതഃ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യമുച്യതേ. അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കർമ്മം ചെയ്യേണ്ടതായിട്ട് വരും. കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ ആ കർമ്മത്തിന്റെ ഫലങ്ങൾ അത്രയും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നിർബന്ധ കൃഷ്ണ സംബന്ധ യുക്ത വൈരാഗ്യം ഉച്ചത എന്ന് പറയുന്നത്. അപ്പൊ യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത് കർമ്മഫലങ്ങൾ അത്രയും കൃഷ്ണന് ഭഗവാന് സമർപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാ? യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എങ്ങനെയാണ്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. കാരണം നമുക്ക് ഈ ഭൗതിക ലോകത്തില് കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ആ ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് പറയുന്നത് നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്ചത എന്ന് ഭക്തിരസാമൃത സിന്ധുവിലെ പറയുന്ന ഒരു ശ്ലോകമാണത്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഹരേ കൃഷ്ണ. സമ്മോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാസ്തി ന പ്രിയഃ
യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ എനിക്ക് ആരോടും എന്തില്ല, അസൂയയുമില്ല, പക്ഷാപാതവുമില്ല. എല്ലാവരോടും എനിക്ക് എങ്ങനെയാണുള്ളത്, സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. എല്ലാത്തിനും സമഭാവനയോടാണ് ഭഗവാൻ കാണുന്നത്. പക്ഷെ എന്നാലും ചെറുതായിട്ട് എന്ത് പറയാണ്, ഭക്തി പുരസരം ആരാണോ ഭഗവാനെ സേവിക്കുന്നത് അവരോട് ഭഗവാൻ എന്തിരിക്കുന്നുണ്ട്, ചെറുതായിട്ട് ഒരു ചായ്വുണ്ടെന്ന് പറയാം അല്ലെ. ആ വ്യക്തി എന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും, ഞാൻ അവരിൽ അധിവസിക്കും. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയ്ക്കുന്നത്, ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാൻ ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആ ഭക്തന്റെ ഹൃദയത്തിൽ ഉണ്ടാകും. മാത്രല്ല ഭക്തന്റെ സുഹൃത്തായിരിക്കും. പിന്നെ ഭക്തൻ എന്റെ സുഹൃത്തുമായിരിക്കുന്നു ഭഗവാൻ പറയണം. ഭഗവാൻ എങ്ങനെയാണ്, ഒരു കൽപ്പവൃക്ഷാണെന്ന് പറയണത്. കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്, നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും നടക്കുന്നതാണ് കൽപ്പവൃക്ഷം അല്ലെ. അപ്പൊ ഭഗവാനോട് നമുക്ക് എന്ത് ആഗ്രഹിക്കാം നമുക്ക് അത് ലഭിക്കും. നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും ഭഗവാൻ അത് തരും. അത്രയും കാരുണ്യവാനാണ് ആര്, ഭഗവാൻ. ഭക്തന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനായിട്ട് നോക്കി നിൽക്കുന്നതാണ് ആര്, ഭഗവാൻ. ഭഗവാന് ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാളും ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാനാണ് ആര് ഇഷ്ടപ്പെടുന്നത്, ഭഗവാൻ ഇഷ്ടപ്പെടുന്നത്. ഒരു കൽപ്പവൃക്ഷം പോലെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒരിക്കലും ആരോട് അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. എല്ലാവരെയും സമഭാവനയോടെയാണ് ഭഗവാൻ കാണുന്നത്. പക്ഷെ ഭക്തി പുരസ്സരം ഭഗവാനെ സേവിക്കുന്നത് ആരാണോ അയാള് ഭഗവാന്റെ സുഹൃത്തായിരിക്കും, ഭഗവാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും. ഭഗവാനിലായിരിക്കും ആ വ്യക്തി അധിവസിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇവിടെ എന്താ പറഞ്ഞത്, വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട് ഇതില്. പരസ്പര കൈമാറ്റത്തിൻ്റെതാണ് ഈ ബന്ധം. ഇവിടെ എന്താ പറഞ്ഞ, യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ ഞാൻ അതേ വിധത്തിൽ സംരക്ഷിക്കുന്നു എന്ന് കൂടി ഇതിൽ പറയുന്നുണ്ട്. അതായത് ഭഗവാൻ പറഞ്ഞ എന്താ പറയാ, യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. അതായത് എങ്ങനെയാണോ ഭഗവാന് സമർപ്പിക്കുന്നത് അതേപോലെ തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്, ഭഗവാൻ അവരെ സംരക്ഷിക്കുകയാണ്. ഇപ്പോ വിശുദ്ധാവസ്ഥയിൽ ജീവാത്മാക്കളാണ് ഭക്തന്മാര്. അതായത് നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ സമർപ്പിക്കുന്നത് അതേ വിധത്തിൽ ഭഗവാൻ നമ്മളെ രക്ഷിക്കും. ഇപ്പൊ നമ്മൾ ഭഗവാനെ ആദ്യം വിളിച്ചാൽ ഭഗവാൻ എന്ത് ചെയ്യും, ആദ്യം നമ്മളടുത്തേക്ക് എത്തും. നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ഭഗവാൻ വിളിച്ചാൽ ഭഗവാൻ എന്ത് ചെയ്യും, എല്ലാം കഴിഞ്ഞിട്ട് നമ്മളടുത്തേക്ക് എത്തും. അതായത് പരസ്പര കൈമാറ്റം. നമ്മൾ എങ്ങനെയാണോ ഭഗവാനോട് അതേപോലെ തന്നെയാണ് ഭഗവാൻ നമ്മളോടും. അതിന് പറയുന്നതാണ് യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തില് ഞാൻ രക്ഷിക്കുന്നതാണ് ഭഗവാൻ അവിടെ പറയുന്നത്. അപ്പി ചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഒരു വ്യക്തി അത്യന്തം ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്താൽ പോലും ആ വ്യക്തി ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ എങ്ങനെയായിട്ട് കരുതണം, സാധുവായിട്ട് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നു. അപ്പോ ചിലപ്പോ ഒരു വ്യക്തി ഹീനമായിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അദ്ദേഹം ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിയാണ് ആരാണ്, സാധുവാണ്. കാരണം ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ എന്താണ്, ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോ സ്വാഭാവികമായിട്ടും ആ വ്യക്തി സാധുവായിട്ട് തന്നെ കരുതേണ്ടതാണ് ആ വ്യക്തിയെ. തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നവരാണെന്ന് മനസ്സിലാക്കാം. കാരണം ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ആരിയ്ക്കുന്നുണ്ട്, ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ വ്യക്തി ഭക്തിയുടെ സേവനം ചെയ്യുന്ന പക്ഷം ഹൃദയത്തിൽ ഇരിക്കുന്ന ഭഗവാൻ അയാളെ ശുദ്ധീകരിക്കും. എന്താണ്, ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധീകരിച്ച് എന്ത് ചെയ്യാണ്, മാപ്പ് കൊടുക്കുന്നതാണ് എന്ത് പറയുന്നത്, ഭാഗവതത്തിൽ പറയുന്നത്. കാരണം ആർക്കും എന്ത് സംഭവിക്കാം, യോഗി ആയാൽ പോലും ചിലപ്പോ എന്ത് സംഭവിക്കാം, ബാധിച്ചേക്കാവുന്ന വിധം കരുത്തുറ്റതാണ് ഈ ഭൗതിക മാലിന്യം. തെറ്റുകൾ ആർക്കും സംഭവിക്കാം. പക്ഷെ ഭഗവാന്റെ സേവനം ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് ആ
തെറ്റ് പരിഹരിക്കാനായിട്ട്, പരിശുദ്ധരാക്കാനായിട്ട് സാധിക്കും. ഭഗവത് സേവനം കൊണ്ട് ആ മാലിന്യങ്ങൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവരെ എങ്ങനെ കരുതണം? സാധുവായിട്ട് തന്നെ കരുതണം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാശ്വശാന്തി നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. കാരണം എന്താ പറയണത്? അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നുറക്കെ പ്രഖ്യാപിക്കൂ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ആ വ്യക്തി എളുപ്പത്തിൽ എന്ത് സംഭവിക്കുകയാണ്? ആ വ്യക്തിക്ക് ധാർമ്മികനായിട്ട് മാറും ശാശ്വതമായ ശാന്തി നേടാനായിട്ട് സാധിക്കും. എന്നിട്ട് ഭഗവാൻ പറയാണ് അർജുനനോട്, ഒരിക്കലും എന്റെ ഭക്തന് നാശം സംഭവിക്കുന്നില്ല എന്ന് അർജുന നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന് ഭഗവാൻ അല്ല പറയുന്നത്, അർജുനനെ കൊണ്ടാണ് അത് പറയിപ്പിക്കുന്നത്. കാരണം ഭഗവാൻ ഒരിക്കലും ഒരു ഭക്തന്റെ വാക്ക് തെറ്റിക്കില്ല. അതുകൊണ്ട് അർജുനനെ കൊണ്ട് പറയിക്കാണ്, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഉറച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ ആ ഭഗവാന്റെ എന്താ പറയാ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ ധാർമ്മികനായിട്ട് തീരാനും ശാശ്വതമായ ശാന്തി നേടാനും സാധിക്കും. അതുകൊണ്ട് എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് അർജുനനോട് പറയാണ്, പ്രഖ്യാപിക്കൂ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചാരണം നിലയ്ക്കാതെ തുടർന്നുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? യാദൃശ്ചികമായിട്ടുള്ള വീഴ്ചകളിൽ നിന്നൊരു ഭക്തനെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് എത്ര ഹീനകൃത്യങ്ങൾ ചെയ്താൽ എങ്ങനെയാ ശുദ്ധനാകാന്ന് നമുക്ക് തോന്നാം അല്ലെ, നമ്മൾ ചിന്തിക്കാം അങ്ങനെ ഒരു ചിന്ത. അപ്പൊ എന്താണ് ഭക്തൻ ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാൻ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോ എന്താണ്? ആ പാപമാലിന്യങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് തന്നെ ഇല്ലാതാകുകയും പിന്നെന്താണ്? നിരന്തരമായ ഭഗവത് ധ്യാനം കൊണ്ട് ആ ഭക്തനെ ശുദ്ധനാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് നിലയ്ക്കാതെ തുടർന്നു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും എന്താണ്? വീഴ്ചകളിൽ നിന്ന് ആ ഭക്തനെ രക്ഷിക്കാനായിട്ട് സാധിക്കും. 31ാമത്തെ ശ്ലോകം അല്ലേ എടുക്കേണ്ടത്? അല്ല 32 അല്ലെ. മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേ സ്യൂപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രസ്തേപി യാന്തി പരാം ഗതി. ഇനി എന്താ പറയുന്നത്? ഭഗവാനെ ആശ്രയിക്കുന്നവരാരായാലും, അധമ കുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും ആരായാലും പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവർ ആർക്കായാലും, അധമകുലത്തിൽ പിറന്നവരാകാം, സ്ത്രീകളാകാം, കച്ചവടക്കാരാകാം, ശൂദ്രരായാലും. അധമകുലത്തിൽ പിറന്നവര് സ്ത്രീകൾ എന്ന് പറയാൻ കാരണം എന്താണ്? പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ആത്മീയ വിദ്യാഭ്യാസം ഒന്നും കിട്ടിയിരുന്നില്ല. അപ്പൊ സ്ത്രീകൾക്ക് എന്താണ് പൊതുവെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കണ്ടല്ലോ. അതുകൊണ്ടാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. പിന്നെ കച്ചവടക്കാരെന്ന് പറയുമ്പോൾ ഏതിലാ വരുന്നത്? കച്ചവടക്കാര് ക്ഷത്രിയര് കഴിഞ്ഞാൽ അടുത്തതാണ് വൈശ്യർ അല്ലെ. വൈശ്യരായാലും ശൂദ്രരായാലും ആരായാലും എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ ആശ്രയിക്കുന്നവർ ഏത് കുലത്തില് ഏത് രീതിയിലുള്ളവരായാലും അവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു ഭഗവാനോട് പറയണത്. ബുദ്ധിയുള്ള ഒരാൾക്കും ഇഷ്ടവസതിയില്ല ലോകം. കാരണം എന്താണ്? ബുദ്ധിയുള്ളവർക്കറിയാം ഈ ലോകം എങ്ങനെയാണ് ദുഃഖപൂർണമായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന എവിടേക്ക് എത്താനാണ്? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ, ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഏത് കുലത്തിലുള്ളവർക്കായാലും ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയസ്തഥാ അനിത്യമസുഖം ലോക ഇമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണമായി ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകുന്നു. അപ്പോ ഇത്തരത്തിലുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കെങ്കിൽ പിന്നെ പുണ്യാത്മാക്കളായിട്ടുള്ള ബ്രാഹ്മണന്മാരുടെയും ഭക്തന്മാരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർക്കും എന്ത് സാധിക്കും? അപ്പോ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും അല്ലെ. അനിത്യവും ദുഃഖപൂർണമായി ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകുന്നു. അപ്പോ ഈ അനിത്യവും ദുഃഖവും പറഞ്ഞിട്ട് ഈ ലോകത്തിൽ പിറന്നവരും എന്താണ്? എന്റെ പ്രേമഭക്തി സേവനത്തിന് നിരതരാകാണ്. കാരണം ഈ ഭൗതിക ലോകം എങ്ങനെയാണ്? അനിത്യമാണ്, നിത്യമായിട്ടുള്ളതല്ലത്. പിന്നെ അത് ദുഃഖപൂർണമായിട്ടുള്ളതെന്നാണ് പറയുന്നത് ഈ ലോകത്തിൽ. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ ആർക്കും എന്തില്ല? എന്ത് ചെയ്യേണ്ട ഇവിടെ ജീവിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ
ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനൻ എങ്ങനെ ജനിച്ചതാണ്? രാജർഷിമാരുടെ കുലത്തിൽ ജനിച്ചവനാണ് അർജുനൻ. അപ്പൊ അദ്ദേഹത്തോടും ഭഗവാൻ പറയുന്നത് എന്താണ്? ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കുക. അപ്പൊ വേഗം എന്ത് സാധിക്കും? എന്റെ ധാമത്തിലേക്ക് നിനക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും. അപ്പൊ നിനക്ക് ഈ ദുഃഖപൂർണ്ണം നിറഞ്ഞ ഈ നശ്വരമായി ലോകത്തിലേക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല എന്നിവിടെ പറയാണ്. കാരണം അർജുനൻ ഏത് കുലത്തിൽ വന്നതാണ്? രാജർഷിമാരുടെ കുലത്തില് ജനിച്ചതാണ് ആര്? അർജുനനും. മന്മനാഭവ മദ്ഭക്ത മധ്യാജീമാ നമസ്കുരു മാമൈ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ നീ എന്ത് ചെയ്യണം? എന്നിൽ മനസ്സുറപ്പിക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ സാധിക്കും? നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാവാനായിട്ട് സാധിക്കുന്നത് എന്താണ്? കൃഷ്ണാവബോധമല്ലാതെ വേറൊരു വഴിയില്ല എന്ന് പറയാണ്. ഈ ശ്ലോകത്തില് എടുത്തു പറയുന്നത് അതാണ്. എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാന്റെ എന്താ പറയാ കൃഷ്ണാവബോധം. അതല്ലാതെ ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാവാനായിട്ട് നമുക്ക് വേറൊരു വഴിയില്ല എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഭഗവാനെ മനസ്സിലുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരുന്നു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഭഗവാന്റെ മനസ്സും ശരീരവും ഒന്നും തമ്മിൽ എന്താണ്? ഒരു വ്യത്യാസവും ഇല്ല. പക്ഷെ വെറും ഒരു മനുഷ്യനല്ല ഭഗവാൻ. കൃഷ്ണൻ പരമസത്യമാണ്. ഭഗവാന്റെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഒന്നാണെന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെന്താ പറയുക? വിഗ്രഹത്തിന് മുന്നിൽ തലകുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണന് സമർപ്പിക്കുക. നമ്മള് ഭഗവാന്റെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രണമിക്കണം. പിന്നെ നമ്മളെ മനസ്സും ശരീരവും കർമ്മങ്ങളെല്ലാം എന്ത് വേണം? ഭഗവാന് സമർപ്പിക്കണം. അങ്ങനെ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭഗവാന്റെ ഭക്തനായിക്കൊണ്ട് നമുക്ക് എന്ത് സാധിക്കാണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഈ അധ്യായത്തിൽ നമുക്ക് പറയുന്നത്. ഇതിൽ മെയിൻ ആയിട്ട് അപ്പൊ നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? 9ാമത്തെ അധ്യായത്തില് എങ്ങനെ ഭഗവാൻ ആരാധിക്കാം, അങ്ങനെ ഭഗവാൻ ആരാധിക്കുന്നതിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ 9ാമത്തെ അധ്യായത്തിൽ നമുക്ക് മെയിൻ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഈ പറഞ്ഞതില്? ഇല്ല മാതാജി, മനസ്സിലാവുന്നുണ്ട്. ഒരു മിനിറ്റ് പറഞ്ഞോളൂ മാതാജി. ഇത് പഞ്ചയജ്ഞങ്ങൾ പറഞ്ഞല്ലോ, ഓരോ മനുഷ്യൻ ചെയ്യണമെന്നുള്ള പഞ്ചയജ്ഞങ്ങള്. അതിപ്പോ ഇതില് പിതൃയജ്ഞം അതുപോലെ അതിപ്പോ ദേവാസ്യം പറയുന്നുണ്ടല്ലോ, ഓരോ മനുഷ്യൻ ചെയ്യണമെന്നല്ലോ. ഇപ്പൊ 25ാം അധ്യായത്തിൽ പറഞ്ഞ് ഇതൊക്കെ പ്രഭു അത് നമ്മള് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ലേ. അത് ശരിക്കും ഇപ്പൊ നമുക്ക് ബാധകമല്ല. നമ്മൾ പറയുന്നത് എന്താണ്? ശരിക്കും നമ്മൾ കലിയുഗത്തിൽ വരുമ്പോ ഇതൊന്നും നമുക്ക് ബാധകമല്ല കലിയുഗത്തില്. കാരണം നമ്മൾ അതിന്റെ പകുതി എടുക്കുന്നുള്ളു. സത്യത്തില് നമ്മൾ മുഴുവനായിട്ട് അതൊന്നും എടുക്കാത്തതുകൊണ്ട് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം നാമജപ യജ്ഞം മാത്രമാണ്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന നാമജപ യജ്ഞാണ്. ബാക്കിയൊന്നും നമുക്ക് ബാധകമല്ല. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് അന്നത്തെ സമയത്തുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. കലിയുഗത്തിൽ പക്ഷെ എന്താണ് നമുക്ക് വേണ്ടത്? നാമം ജപിക്കുക, ഭഗവാനെ ആരാധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ നാമം ജപിക്കുക, നാമജപത്തിലൂടെ ഭഗവാനെ ആരാധിക്കുക എന്ന് മാത്രമേ കലിയുഗത്തിൽ പറയുന്നുള്ളൂ. ബാക്കിയൊന്നും നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കൊന്നും ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിക്കില്ല. മെയിനായിട്ട് നമുക്ക് അതൊന്നും ശരിയായ അർത്ഥത്തിലോ ശരിയായ രീതിയിലോ ചെയ്യാനായിട്ട് സാധിക്കില്ല. നമുക്ക് അതിനുള്ള യോഗ്യതകളില്ല. ആ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗ്യതകൾ നമുക്കില്ല. ഇപ്പൊ നമ്മളിപ്പോ ഇന്നത്തെ സമയത്ത് പറയുമ്പോൾ ശരിക്കും നമ്മൾ ആരിലൂടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ബ്രാഹ്മണത്തിലൂടെയാണ് അല്ലെ? ആരെയാണ് നമുക്ക് ശരിയായിട്ടുള്ള ബ്രാഹ്മണൻ എന്ന് പോലും നമുക്ക് അറിയാത്തൊരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ, അല്ലെ? അതുകൊണ്ട് ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ചോദിച്ചോട്ടെ മാതാജി? മാതാജി, നമ്മളെ ദേവി ക്ഷേത്രത്തിൽ ഇരുന്ന് ഈ മാല ജപിക്കാമോ? ജപിക്കാം, ഒരു കുഴപ്പമില്ല. കാരണം ദേവി ക്ഷേത്രത്തിൽ ഇരുന്ന് നാം മാല ജപിക്കുമ്പോ ദേവി ശരിക്കും ആരുടെ ആജ്ഞകൾ അനുസരിക്കുന്നതാണ്? ദേവി ഭഗവാന്റെ. അപ്പൊ നമ്മൾ അവിടെ ഇരുന്നിട്ട് ഭഗവാനെ വിളിക്കുമ്പോ ദേവിക്ക് വിഷമം ഉണ്ടാവില്ല, ദേവിക്ക് സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ. കാരണം എന്താണ്? നമ്മൾ ആരെ വിളിക്കുന്നത്? ഭഗവാനെയാണ് വിളിക്കുന്നത്. കാരണം ഭഗവാനാണ് എല്ലാവരുടെ നാഥൻ. അതുകൊണ്ട് നമുക്ക് ദേവി ക്ഷേത്രത്തിൽ ചെന്നാൽ നമുക്ക് എന്ത് പറയാം? ദേവിനോടും പറയേണ്ടത് അത് തന്നെയാണ്. ദേവിനെ പോലെ നമ്മളൊരു ഭക്തയാക്കി മാറ്റാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മനസ്സിലായോ?
ഏകാദശിക്ക് ഗുരുവായൂർ പോയി. ഏകാദശിക്ക് ഗുരുവായൂർ ചെന്നപ്പം ഭഗവത്ഗീതയിലെ ഒരു ചോദ്യം, നാരായണീയാലയത്തിലെ ഒരു ഗുരുവരി ചോദിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഭഗവത്ഗീത ആരെങ്കിലും വായിക്കുന്നെന്ന് ചോദിച്ചു. ഞാനപ്പോ പറഞ്ഞ് വായിക്കുന്നുണ്ടെന്ന്. ഞങ്ങൾ 5-6 പേരുണ്ടായിരുന്നു. അപ്പൊ എന്നോടൊരു ചോദ്യം ചോദിച്ചു ഭഗവത്ഗീതയിലെ. അപ്പം എന്താ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. അപ്പൊ എനിക്ക് ആ സ്വാമി ഗുരുജി ആണെങ്കിൽ ഒരു പതക്കവും എന്റെ കഴുത്തേലിട്ട് എന്നെ തൊട്ട് തൊഴുത്. പിന്നെ കാശിക്ക് പോകാനുള്ള 2 ടോക്കണും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏകാദശിയായിട്ട് ഭഗവാന്റെ സമ്മാനം കിട്ടി മാതാജിക്ക്. 2 ടോക്കൺ കാശി യാത്രയ്ക്ക്. ഹരേ കൃഷ്ണ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. 10ാമത്തെ അധ്യായം ഞാൻ കുറച്ച് എടുത്തോട്ടെ, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറും ഇത് നോക്കിയാൽ മതിയോ? ഇന്നലത്തെ ക്ലാസ് ഒന്ന് കോംപ്രമൈസ് ചെയ്യണ്ടേ? കുറച്ച് ശ്ലോകം എടുക്കുള്ളൂ. 9 മണിയല്ലേ ആയിട്ടുള്ളൂ? 9:10. ഒരു 10-15 മിനിറ്റ് എടുക്കാൻ പറ്റുമോ? 10 മിനിറ്റ്. എത്ര മിനിറ്റ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 10 വിഭൂതി യോഗം. നല്ലൊരു അധ്യായമാണ്, പെട്ടെന്ന് മനസ്സിലാക്കുന്നതാണ് അല്ലെ. വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദ്. വിഭൂതി എന്ന് വെച്ചാൽ ഭസ്മം, അത് വേറെ. ഈ വിഭൂതി എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ മുന്നിൽ ഭഗവാൻ വന്നെന്നാ നമുക്ക് കാണാൻ സാധിക്കുവോ? നമ്മളെ മുന്നിൽ ഇപ്പൊ നമ്മള് ഭഗവാൻ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും? അത് ഇല്ല അല്ലെ? കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സാധിക്കില്ല ഭഗവാനെ അറിയാനായിട്ട്. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തില് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നാണ് ഈ വിഭൂതികൾ പറയുന്നത്. ഭഗവാൻ എങ്ങനെയാ കാണുന്നത്, അതാണ് വിഭൂതികൾ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ചെറിയ ശക്തികൾ ഉണ്ടാവും അതില്, അതല്ലെങ്കിൽ ഭഗവാന്റെ ചില ഗുണങ്ങൾ ഉണ്ടാവും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് വിഭൂതി, അതാണ് ഭഗവാന്റെ വിഭൂതികൾ എന്ന് പറയുന്നത്. ഇതില് ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്താണ്? അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത്. പ്രഭുപാദരുടെ പുസ്തകങ്ങളാണെന്ന് പറയുന്നത്. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാല് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാനെ എങ്ങനെ കാണുന്നു എന്നാണ് നമ്മൾ എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. പോയോ? ഇനി നമുക്ക് പോയില്ല മാതാജി, ഒരിക്കൽ കൂടെ പറയുന്നേ. അതായത് വിഭൂതി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലേ, നമുക്ക് കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? എപ്പോഴും എന്നെ ഓർക്കണം എന്ന് പറഞ്ഞു ഭഗവാൻ. എപ്പോഴും എന്നെ ഓർക്കണം, എന്നിൽ മനസ്സിലാക്കണം, എന്റെ ഭക്തനാവണം, എന്നെ പ്രണമിക്കുകയും ആരാധിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാൻ അറിയാം ഇതൊക്കെ ചെയ്യാനുള്ള ബുദ്ധിയും ബോധം ആർക്കില്ലാന്ന്? നമുക്കില്ലാന്ന്. നമ്മൾ കലിയുഗത്തിലായതുകൊണ്ട് നമുക്ക് ഓർമ്മക്കുറവുണ്ട്, ബുദ്ധിക്ക് കുറവുണ്ട്, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ നമുക്കുണ്ടെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇതിൽ നമുക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞുതരാണ് വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മുന്നിൽ പക്ഷെ നമ്മളെ മുന്നിൽ ഓരോന്നും കാണുമ്പോ നമുക്ക് എന്താണ്? നമുക്കത് മറക്കില്ല. ഇപ്പൊ ഒരാളെ പറ്റി നമ്മൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അയാൾ ഓർമ്മ വരും. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും എന്തിനെ കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് ഓർമ്മ വരും. അപ്പൊ ഭഗവാൻ വിഭൂതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തില്, അല്ലെങ്കിൽ അറിയാൻ സാധിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയൊക്കെ നിലനിൽക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമ്മളോട് പറഞ്ഞു തരുന്നതാണ് എന്ത്? ഈ വിഭൂതി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഭഗവാൻ സിംഹം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയാണ്. ഭഗവാന്റെ വിഭൂതിയാണ് സിംഹം. ഇപ്പൊ നമുക്ക് സിംഹത്തിനെ കാണുമ്പോ നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതാണ് സിംഹം. ഇപ്പൊ സിംഹത്തിനെ കാണുമ്പോ നമുക്ക് ആരോർക്കാൻ സാധിക്കും? ഭഗവാൻ ഓർക്കാൻ സാധിക്കും. അപ്പൊ അതല്ലെങ്കിൽ സൂര്യകാന്തി ഫ്ലവർ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് എന്താണ്? സൺഫ്ലവർ കാണുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും. അപ്പൊ അതാണ്, ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ ഭഗവാന്റെ ഇത്തരത്തിലുള്ള വൈഭവങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ വിഭൂതികൾ കാണുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. കാരണം അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ മനസ്സിലായോ വിഭൂതി എന്നതുകൊണ്ട് എന്താണെന്ന്? മനസ്സിലായി. ഇനി ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച
ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്വേഹം പ്രിയമാണായ പക്ഷ്യാമീഹിതകാമ്യ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് നേരത്തെ ഉപദേശിച്ചതിനും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നിനക്ക് ഞാൻ ഇനിയും ഇത്തിരിയും കൂടി നന്നായിട്ട് എന്നെ കുറിച്ചുള്ള ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. കാരണം ഇത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാനായിട്ട് പോകുന്നത്. കാരണം എന്താണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും അർജുനൻ ഭഗവാൻ ഉണ്ട്, അർജുനന്റെ ഉള്ളിലും ഭഗവാൻ ഉണ്ട് അല്ലെ. അപ്പൊ ഭഗവാൻ അറിയാം, ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും അർജുനന് ഭഗവാനോടുള്ള ഒരു ഭക്തി വർദ്ധിച്ച് വരാണ്. അർജുനന് അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്, ഇനിയും ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനം, ഉത്തമമായിട്ടുള്ള ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കാണ്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം ഓർമ്മയുണ്ടാവും നമുക്ക്. 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഫലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം, ഈ എല്ലാ വിഭൂതികളും നിറഞ്ഞവനാണ് ആര്, ഭഗവാൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വിഭൂതികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഈ രഹസ്യ ജ്ഞാനം ആയിട്ടുള്ള വിവരങ്ങളാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ അർജുനനെ ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ എത്രത്തോളം നമ്മൾ ഭഗവാന്റെ കഥകള്, സത്കഥകള് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും, ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ഉറച്ചുകൊണ്ടിരിക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്നിട്ട് വേണം നമ്മൾ എന്ത് കേൾക്കാൻ, ഭഗവാനെ കുറിച്ച് കേൾക്കാൻ. അപ്പോ എന്താ സംഭവിക്കുന്നത്, നമുക്ക് നമ്മുടെ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടും. നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടത് ഭക്തന്മാരോടൊപ്പം ഇരുന്നിട്ടാണ്. അപ്പൊ അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും, ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടും. നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, ഭഗവാൻ അമ്പലത്തിൽ പോകുമ്പോൾ ഭക്തിയുള്ളവരുടെ ഒപ്പമാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകേണ്ടത്, ഭക്തന്മാരോടൊപ്പം. എന്ത് സംഭവിക്കുക, ആ ഭക്തനെ കാണാൻ ഭഗവാൻ ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ ആ ഭക്തന് വേണ്ട വഴികൾ ഭഗവാൻ തുറന്നു കൊടുക്കുമ്പോൾ നമുക്കും കയറാൻ സാധിക്കും. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഭക്തിയുള്ളവരുടെ ഒപ്പമായിരിക്കണം, അല്ലെങ്കിൽ ഭഗവാനെ കാണാൻ അത്ര ആഗ്രഹമുള്ളവരുടെ ഒപ്പമായിരിക്കണം നമ്മൾ എങ്ങനെ പോകേണ്ടത്, അമ്പലത്തിലേക്കൊക്കെ ഭഗവാനെ കാണാനായിട്ട് പോകേണ്ടെന്ന് പറയാം. നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ എല്ലാം ഋഷിമാർക്കോ ദേവന്മാർക്കോ ഒന്നും അറിയാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്, എല്ലാ വിധത്തിലും അവരുടെ ഉത്ഭവസ്ഥാനം ആരാണ്, ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ ദേവന്മാരും ഋഷികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരെക്കാളും മുന്നേ ഉള്ളതാണ് ആര്, ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഉൽപ്പത്തികളെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ഒന്നും ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിഞ്ഞുകൂടാന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്, ശ്ലോകത്തിന്റെ നോക്കട്ടെ. യോ മാമാജമനാദീം ച വേത്തി ലോകാമഹേശ്വരം അസമ്മൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യതേ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് ജനനമില്ലാത്തവനാണ് ഭഗവാൻ, തുടക്കമില്ലാത്തവനാണ്, സർവേശ്വരനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവനാണ് വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കണം, ഭഗവാന് ജനന മരണങ്ങളില്ല, ഭഗവാൻ ആദ്യവും ഇല്ല അന്ത്യവും ഇല്ല, തുടക്കവും ഇല്ല അവസാനവും ഇല്ല, പിന്നെ സർവ ലോകേശ്വരനുമാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് വ്യാമോഹം തീർന്ന് പാപമുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ജനനമില്ലാത്തവനും തുടക്കവും അന്ത്യവും ഇല്ലാത്തവനും സർവ ലോകേശ്വരനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്, വ്യാമോഹം തീർന്ന് പാപമുക്തനാകാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ഭഗവാനെ ഏത് വിധത്തിൽ മനസ്സിലാക്കണം, ശരിയായ രീതിയിൽ ജനന മരണങ്ങൾ ഇല്ലാത്തവനാണെന്നും ആദ്യവും അന്ത്യവും ഇല്ലാത്തവനാണെന്നും സർവ്വലോകത്തിന്റെ ഈശ്വരനാണ് ഭഗവാനാണെന്നും മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കുന്നവർക്കാണ് പാപമുക്തനാകാനായിട്ട് സാധിക്കുന്നത്. പരമപുരുഷൻ ജനനമില്ലാത്തവനും സർവേശ്വരനും പിന്നെ പരമോന്നത ഭാവത്തെ പൂർണ്ണമായിട്ട് അറിഞ്ഞവനാണ് എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവരുടെയും അധികാരിയാണ് ആര്, ഭഗവാൻ. എല്ലാവരുടെയും സൃഷ്ടാവാണ് ഭഗവാൻ. ബ്രഹ്മാവ്, ശിവൻ, മറ്റുള്ള ദേവന്മാർ എന്നിവരുടെ എല്ലാം സൃഷ്ടാവാകയാൽ എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ് ആര്, ഭഗവാൻ.
ഭഗവാനോ ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ ഒരു സാധാരണ ശിശുവായിട്ടല്ല ഭഗവാൻ അവതരിക്കുന്നത് അല്ലെ. ഭഗവാൻ ഏത് രൂപത്തിലാണ് അവതരിച്ചത്? ദേവകി വസുദേവരുടെ പുത്രനായ സമയത്ത് നാരായണ രൂപത്തിൽ അല്ലെ, ചതുർഭുജ രൂപത്തിൽ, അതായത് ശംഖചക്ര ഗദാ പത്മത്തോടു കൂടിയ രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. അതിനുശേഷം മാതാവ് പറയാണ് എനിക്ക് ഒരു മനുഷ്യ ശിശുവായിട്ട് കാണണം എന്ന് പറയുമ്പോഴാണ് 2 കൈകളുള്ള രൂപത്തിലേക്ക് ഭഗവാൻ വരുന്നത്. അപ്പൊ ഭഗവാന്റെ ആദിമ രൂപത്തില് ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ അവരുടെ മുന്നിൽ അവതരിക്കുന്നത്. ഭഗവത് ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നവനാണ് വാസ്തവത്തിൽ യോഗി. സന്യാസിയും അദ്ദേഹം തന്നെ. അല്ലാതെ കപട യോഗിയോ സന്യാസിയുടെ ഉടുപ്പ് ധരിച്ചു നടക്കുന്നവനോ ആരല്ല യോഗി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. യോഗി എന്ന് പറയുന്നത് ഭഗവാന്റെ ആജ്ഞകൾ അനുസരിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ യോഗി. ബുദ്ധിർ ജ്ഞാനമസമ്മോഹ ക്ഷമാ സത്യം ദമാശമഃ സുഖദുഃഖ ഭവോ ഭാവോ ഭയം ചാഭായമേവ ച അഹിംസ സമതാ തുഷ്ടി തപോദാനം യശോ യശഃ ഭവന്തി ഭാവഭൂതാനാം മത്ത ഏവ പൃഥക്തിദഃ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ഇവിടെ ഭഗവാൻ പറയാണ് ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങള്, ജനന മരണങ്ങള്, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി, ഇങ്ങനെ ജീവാത്മാക്കൾക്കുള്ള എല്ലാ ഗുണങ്ങളും ആര് തന്നെയാണ് സൃഷ്ടിച്ചത്? ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചതെന്ന് ഭഗവാൻ പറയാണ്. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ ഇതില് ഈ ഗുണങ്ങളില് എന്താണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്തത് അല്ലെ. ഏതൊക്കെ ഗുണങ്ങളായാലും ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ എന്താ പറയാ ബുദ്ധി പറയുന്നുണ്ട്, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, നമുക്കൊന്നിനോടും വ്യാമോഹം എന്ന് വെച്ചാൽ എന്താ പറയാ? വ്യാമോഹം എന്താണ്? വ്യാമോഹം അതിയായ ആഗ്രഹം. ആഗ്രഹം, അതാണ് വ്യാമോഹം. സമ്മോഹം ഒക്കെ. വ്യാമോഹമില്ലായ്മ, പിന്നെ ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, അതായത് ഇന്ദ്രിയ നിയന്ത്രണം, മനസംയമനം, മനനിയന്ത്രണം, സുഖദുഃഖങ്ങള്, ജനന മരണങ്ങള്, ഭയം, പിന്നെ ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ ഉണ്ടാവുക, പിന്നെ തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി, ഇതൊക്കെ എന്താണ് ജീവാത്മാക്കളുടെ ഗുണങ്ങൾ. അത് സൃഷ്ടിച്ചത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് പറഞ്ഞത്. ഇതൊക്കെ നമുക്ക് എങ്ങനെയുണ്ടാവുക? അസമ്മോഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംശയങ്ങളിൽ നിന്നും ഭ്രമങ്ങളിൽ നിന്നുള്ള മോചനം, അതാണ് അസമ്മോഹം എന്ന് പറയുന്നത്. സമ്മോഹം എന്ന് വെച്ചാൽ അപ്പൊ അസമ്മോഹം പറയുന്നുണ്ട് ഇതില്. സമ്മോഹം ഉണ്ടോ? ഇല്ലല്ലേ. വ്യാമോഹം, സമ്മോഹം. ഓക്കെ. അപ്പൊ ഇതൊക്കെ എന്തിനാണ് പറഞ്ഞത്? അപ്പൊ ഈ ഗുണങ്ങളൊക്കെ നമുക്ക് ഭഗവാൻ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങൾ ഇതാര് സൃഷ്ടിച്ചതാണ്? ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ഗുണങ്ങളെല്ലാം. അതായത് നമുക്ക് ഇത്രയും മനസ്സിലാക്കുക, നന്മയായാലും തിന്മയായാലും ഗുണങ്ങളായാലും ദോഷങ്ങളായാലും ഇത് ആരിൽ നിന്നുള്ളവായതാണ്? എല്ലാതും ഭഗവാനിൽ നിന്നുള്ളവായതാണ്. അപ്പൊ എല്ലാതും കൃഷ്ണനിൽ ഇല്ലാത്തതൊന്നും എന്തിലില്ല? ഈ ഭൗതിക ലോകത്തിലില്ല. അപ്പൊ എല്ലാതും എന്താണ്? ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഗുണമായാലും ദോഷമായാലും എല്ലാതും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കാന്നുള്ളതാണ് എന്ത്? ശരിയായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. മഹർഷയാ സപ്ത പൂർവേ ചത്വാരാ മനവസ്തഥ മദ്ഭാവമാനസാ ജാത യേഷാം ലോകാ ഇമാ പ്രജഃ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ സപ്തർഷികള്, ശ്രേഷ്ഠരായിട്ടുള്ള സപ്തർഷികള്, പിന്നെ അവർക്ക് മുമ്പ് 4 മഹർഷിമാര്, അതായത് സനക, സനാതന, സനന്ത, സനൽകുമാരന്മാര്, 4 കുമാരന്മാര് എന്നിൽ നിന്ന് ഉത്ഭവിച്ചത് മാനസപുത്രന്മാരാണ് ഇവര്. പിന്നെ മനുക്കള്, നമ്മുടെ മനുഷ്യരുടെ പൂർവ്വപിതാവായിട്ടുള്ള മനു, ഇതൊക്കെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം എങ്ങനെയാണ്? അവരുടെ പിന്തുടർച്ചക്കാരാണ് മറ്റുള്ള ജീവജാലങ്ങളെല്ലാം. അപ്പൊ സപ്തർഷികള്, പിന്നെ അവർക്ക് മുമ്പ് 4 കുമാരന്മാരെന്ന് പറഞ്ഞു, സനകൻ, സനാതന, സനന്ദ, സനൽകുമാരൻ.
ഇതാണ് 4 കുമാരന്മാര്: സനകൻ, സനന്ദൻ, സനാതനൻ, സനത് കുമാരൻ. ഈ 4 കുമാരന്മാരും പിന്നെന്താണ് 4 കുമാരന്മാര് മനു, 14 മന്വന്തരങ്ങൾ അല്ലെ, 14 മനുക്കൾ ഉണ്ടെന്ന് പറയാം. ആ മനുക്കളും ആരിൽ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഈ 25 മഹർഷിമാരാണ് ബ്രഹ്മാണ്ടത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കള്. അപ്പൊ ഈ ബ്രഹ്മാണ്ടത്തിലുള്ള എല്ലാ ജീവാത്മാക്കളുടെയും പൂർവ്വപിതാക്കൾ എന്ന് പറയുന്നത് ആരാണ്? ഈ സപ്തർഷികളും ഈ 4 കുമാരന്മാരും പിന്നെ 14 മനുക്കളാണ്. ഈ 25 പേരിൽ നിന്നാണ് ബാക്കി എല്ലാവരും വന്നിരിക്കുന്നതെന്ന് 6ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞുതരാണ്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ യോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നവര്, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തികളെ കുറിച്ചും ബോധ്യപ്പെട്ടവര് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ എല്ലാവരും ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നവര് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇനി 8ാമത്തെ ശ്ലോകം തൊട്ട് എന്ത് ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്? ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന 4 പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് 8, 9, 10, 11. ഈ 4 ശ്ലോകങ്ങള് ഇത് ഭഗവത്ഗീതയുടെ അകക്കാമ്പ്, അതല്ലെങ്കിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട 4 ശ്ലോകങ്ങളാണ് ഈ പറയുന്ന 4 ശ്ലോകം. ഈ 700 ശ്ലോകം നമുക്ക് വായിക്കാൻ ഡെയിലി സാധിച്ചില്ലെങ്കിൽ ഈ 4 ശ്ലോകം വായിക്കുന്നതും വളരെ നല്ലതാണ്. ഈ 4 ശ്ലോകങ്ങള് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ഇതില് ഫസ്റ്റത്തേല് പറയുന്നത് എന്താണ്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം പുതാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നുണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ആധ്യാത്മിക ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നതാണ് 1ാമത്തെ ശ്ലോകം. അതായത് ചതുശ്ലോകി ഭഗവത്ഗീതയിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ എല്ലാത്തിന്റെ തുടക്കം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. പിന്നെ ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റുള്ള ദേവന്മാരും ഉത്ഭവിച്ചതെന്നും വൈദിക സാഹിത്യങ്ങൾ തീർത്തു പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനിൽ നിന്ന് തന്നെയാണ് ആര് വന്നിരിക്കുന്നത്? ബ്രഹ്മാവ് വന്നിരിക്കുന്നതും ശിവൻ വന്നിരിക്കുന്നതും മറ്റുള്ള ദേവന്മാരെല്ലാവരും ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ചാൽ ആ വ്യക്തി എന്താണ്? കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച് ഒരു യഥാർത്ഥ പണ്ഡിതനായിട്ട് തീരാനായിട്ട് സാധിക്കും. മൂഢന്മാര് മാത്രമാണ് ഭഗവാൻ ഒരു മനുഷ്യനായിട്ട് കരുതുന്നത്. അല്ലാത്തവർക്കെല്ലാം എന്തറിയാം? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം ദുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിലാണ് കുടികൊള്ളുന്നത്. അവരെന്താ ചെയ്യുന്നത്? അവർ പരസ്പരം കാണുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവർക്ക് പരസ്പരം ബോധദീപ്തരാവാണ് ചെയ്യുന്നത്. അവരെന്താ ചെയ്യുന്നത്? അവരുടെ അവബോധം തെളിയിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് ആനന്ദം അനുഭവിക്കാനും സംതൃപ്തി അനുഭവിക്കാനും സാധിക്കുന്നതാണ് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ശുദ്ധ ഭക്തന്മാരെപ്പോഴും ഭഗവാനിൽ നിലകൊള്ളുന്നവരാണ്. അവര് തമ്മില് പരസ്പരം കാണുമ്പോൾ അവർ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് അവർ പരസ്പരം ബോധദീപ്തരാകുന്നു. ഒപ്പം തന്നെ അവർക്ക് എന്തനുഭവിക്കാൻ സാധിക്കും? ആനന്ദം അനുഭവിക്കാനും സംതൃപ്തി അനുഭവിക്കാനായിട്ടും സാധിക്കും എന്നുള്ളതാണ് 9ാമത്തെ ശ്ലോകത്തില്, അതായത് 2ാമത്തെ ചതുശ്ലോകിയില് 9ാമത്തേതിൽ പറയുന്നത്. ശുദ്ധ ഭക്തന്മാരെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഭഗവാന്റെ കീർത്തനങ്ങളും ഗുണങ്ങളൊക്കെ കീർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. 24 മണിക്കൂറും ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. എപ്രകാരം? ഒരു മത്സ്യം വെള്ളത്തിനെ കൂടാതെ ജീവിക്കാൻ കഴിയാത്തത് പോലെയാണ് ഒരു ശുദ്ധ ഭക്തൻ. ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു സമയം പോലും ആരിൽ ഉണ്ടാവില്ല? ഒരു ശുദ്ധ ഭക്തനിൽ ഉണ്ടാവില്ല.
അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരുടെ സ്വഭാവത്തെ കുറിച്ച് പൂർണ്ണമായിട്ട് വിശദീകരിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥം ഏതാണ്? ശ്രീമദ് ഭാഗവതം. ഭാഗവതത്തിലാണ് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചും പറയുന്നത്. അപ്പൊ ഇതില് നമ്മൾ എന്താ പറയണത്? ചൈതന്യ ചരിതാമത്തിൽ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ഒരു ബീജം നട്ട ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണം ചെയ്തുകൊണ്ട് കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത്, നമ്മളെ ഹൃദയത്തിലൊരു വിത്ത്, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഒരു വിത്ത് ഇട്ട് കഴിഞ്ഞാല്, ഭഗവാന്റെ ഹൃദയത്തിലൊരു ബീജം ഇട്ട് കഴിഞ്ഞാൽ അതിനെ ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? ജലസേചനം കൊടുക്കാണ്. ഇട്ടുകൊണ്ടിരുന്ന ആ വിത്ത് മുളച്ചു വരും. ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വിത്ത് മുളച്ച് വരുന്നാണ് ഒരു പറയുന്നത് ഇവിടെ. അപ്പൊ അതായത് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ശുദ്ധ ഭക്തന്മാര് തമ്മിൽ കാണുമ്പോ എന്ത് ചെയ്യുന്ന പറഞ്ഞത്? പരസ്പരം ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് ബോധദീപ്തരാകും, സംതൃപ്തി ആനന്ദവും അനുഭവിക്കുകയും ചെയ്യുന്നു എന്നാണ് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി 10ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? തേഷാം സതത യുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തിതേ. അങ്ങനെ പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും. അപ്പൊ ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് അപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ആര് തന്നെ നൽകാണ്? ഭഗവാൻ തന്നെ നൽകാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ പരീക്ഷ എടുത്തപ്പോ നമ്മൾ പറഞ്ഞില്ലേ, നമുക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല, നമുക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊക്കെ നല്ല മാർക്ക് കിട്ടിയത് എന്താണ്? നമ്മള് ഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുമ്പോ അതിന് വേണ്ട ബുദ്ധി നമുക്ക് ആര് തന്നെ നൽകാണ്? ഭഗവാൻ തന്നെ നൽകുന്നു. നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പൊ 3ാമത്തെ ശ്ലോകം, അതല്ലേ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആരാണോ പ്രേമഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നത്, ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയോഗം തന്നെ അല്ലെ? രാമകൃഷ്ണ അവബോധത്തിൽ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത് ആരാണോ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി, ആ യോഗം ആര് നൽകാണ്? ഭഗവാൻ തന്നെ നൽകാണ് ചെയ്യുന്നത്. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണൻ തന്റെ പ്രാപ്യസ്ഥാനം എന്ന് ഒരാൾ മനസ്സിലാക്കണം. അത് അറിഞ്ഞു കഴിഞ്ഞാല് എന്ത് സാധിക്കും? നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഭക്തിപൂർവമായിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ സന്നിധി പോകാനുള്ള അവസരം ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നമുക്ക് നൽകും. ഇതും കൂടി എടുത്തിട്ട് നിർത്താം. തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാന ദീപേന ഭാസുത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ ഇവരിൽ എന്ത് ചെയ്യും? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, അവർ പ്രേമഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നവർക്ക് വേണ്ട ബുദ്ധി ഭഗവാൻ നൽകുന്നു പറഞ്ഞു അല്ലെ? ഇനി അവരിലെ സവിശേഷമായ അനുകമ്പയോടെ ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ അന്ധകാരം മാറ്റി അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കും. അപ്പൊ ഭഗവാൻ അവരിൽ സവിശേഷമായ അനുകമ്പയോടെ അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് ജന്യമായ തമസിനെ അകറ്റിക്കൊണ്ട് അവരിൽ എന്ത് തെളിയിക്കാണ്? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുമെന്നാണ് 4ാമത്തെ ശ്ലോകത്തില്, ചതുശ്ലോകിയില് 4ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധം ലഭിച്ച ഒരു ഭക്തൻ ജ്ഞാനം ലഭിക്കാതെ വരില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്തും കിട്ടും? ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് ഭഗവാനെ കുറിച്ചുള്ള അറിവ്, അതാണ് ജ്ഞാനം. അതും അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ഇത് ലഭിക്കാനുള്ള നമുക്ക് ഏക യോഗ്യത എന്ന് പറയുന്നത്. അപ്പൊ പരമതത്വപ്രേമി അല്ലെങ്കിൽ ഒരിക്കലും പരമസത്യത്തെ ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അപ്പൊ ഭക്തിപൂർവ്വ സേവനം ചെയ്തു കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിക്കാൻ സാധിക്കും. അപ്പൊ എപ്പോഴും എന്താ പറയുന്നത്? സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഒരു ഭക്തൻ ഭൗതികമായ പ്രയത്നങ്ങളിൽ നിന്നെല്ലാം മുക്തമാകും. അപ്പൊ ഭൗതികമായ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രയത്നങ്ങളിൽ നിന്ന് നമുക്ക് മാറാനായിട്ട്, നമുക്ക് മുക്തി നേടാൻ എപ്പോ സാധിക്കും? എല്ലാം ഭഗവാൻ ഏറ്റെടുക്കുമ്പോ. ഭഗവാൻ എപ്പോഴാ ഏറ്റെടുക്കുക? നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കുമ്പോ. അപ്പൊ അങ്ങനെ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്ന 4 ശ്ലോകം 8, 9, 10, 11 ആണ് ചതുശ്ലോകി എന്നറിയപ്പെടുന്നത്. 1ാമത്തേൽ നമ്മൾ എന്താ പറഞ്ഞത്? 8ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്നവര് ഭഗവാൻ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു പറഞ്ഞു. അടുത്ത ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞു? 9ാമത്തേൽ നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. അവര് തമ്മിൽ കാണുമ്പോ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അവര് ബോധദീപ്തരാവാണെന്ന് പറഞ്ഞു. അവരതിലെ ആനന്ദവും സംതൃപ്തിയും അനുഭവിക്കുന്നു കണ്ടു. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്? ആരാണോ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നവർക്ക്
അതിന് വേണ്ട ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു പറഞ്ഞു. ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞു അങ്ങനെ ഭഗവാൻ അവരുടെ ഉള്ളിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ അജ്ഞാനം മാറ്റി അവിടെ എന്ത് തെളിയിക്കും? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നു പറഞ്ഞു. അങ്ങനെ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത് ഈ 4 ശ്ലോകങ്ങളെയാണ് അറിയപ്പെടുന്നത്. വായിക്കുന്നത് നല്ലതാണ്. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇനി 2 അധ്യായത്തിന്റെ ആദ്യം 10ാമത്തെ വന്നിട്ടുണ്ടോ ഇതില്? ഇല്ല. 10ാമത്തെ ഇട്ടില്ല. അപ്പൊ 10ാമത്തെ നാളെ നോക്കണം അല്ലെ? ഒമ്പതാമത്തെ നോക്കാം. നമുക്ക് 9ാമത്തെ കുറച്ച് ഉണ്ടാവുമല്ലോ, നോക്കാം അല്ലെ? 6 വരെ ഇന്നലെ പറഞ്ഞു. 14, അവിധിപൂർവകം എന്ന് പറഞ്ഞതിന് പൊരുൾ എന്താണ്? 10, 11, 23ാമത്തെ ശ്ലോകത്തിൽ അവിധിപൂർവകം എന്താണ്? വിധിപ്രകാരം ചെയ്യാത്തതാണ് അവിധിപൂർവകം. അതായത് ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത്. ഭഗവാനെ ആരാധിച്ചാൽ ദേവന്മാരെ ആരാധിക്കുന്ന തുല്യാണ് അല്ലെ? പക്ഷെ അത് ചെയ്യാത്തത് കൊണ്ട് ആണ് എന്ത് പറയണത്? അവിധിപൂർവകം എന്ന് പറയണത്. അതായത് അനാവശ്യമായിട്ടുള്ള ദേവാരാധന ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പറയണം? അതിനെ അവിധിപൂർവകം എന്ന് പറഞ്ഞു. കാരണം ദേവന്മാരെ ആരാധിക്കുന്നവരും ആരെ തന്നെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത് വാസ്തവത്തില്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് എങ്ങനെയല്ല? വിധിപ്രകാരമല്ല. ദേവന്മാരെ ആരാധിക്കുന്നവർക്കും ഭഗവാനെ ആരാധിക്കുന്നവർക്കും എന്താണ് സംഭവിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരോടൊപ്പം ജനിക്കും. ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർ ഭഗവാനോടൊപ്പം ജീവിക്കും. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ അടുത്ത് ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്ത് ജീവിക്കും കേട്ടോ. ഒത്തില് ജനിക്കും, ഒരുത്തില് ജീവിക്കും. ജനിച്ചാൽ എന്തുണ്ട്? മരണം. അതെ. പിന്നെ ഭഗവാൻ എന്തെല്ലാം സമർപ്പിക്കാന്നാണ് ഭഗവാൻ പറയുന്നത്? പത്രം, പുഷ്പം, ജലം സ്നേഹത്തോടെ ഭഗവാന് സമർപ്പിക്കുക. അതെ. ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാനാണ് ഭഗവാൻ പറയുന്നത്? ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞത്? ഭഗവത് നിർദ്ദേശമനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. നീ എന്ത് ചെയ്യുമ്പോ അങ്ങനെയല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്? 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. മഹാരാജി 27ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് അല്ലെ? നീ എന്ത് ചെയ്യുമ്പോഴും എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യാനാണ് അതാണ് പറഞ്ഞത്. ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാനായിട്ട് 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്ത് ചെയ്യുന്നതും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ. ഇനി അടുത്തത് യുക്തവൈരാഗ്യം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? കർമ്മഫലം അത്രയും കൃഷ്ണനെ സമർപ്പിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മത്തിന്റെ ഫലം അത്രയും ഭഗവാന് സമർപ്പിക്കുക, അതിനെയാണ് നമ്മള് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. ചെയ്യുന്ന കർമ്മത്തിൽ, കാരണം നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം മുഴുവൻ ഭഗവാന് സമർപ്പിച്ച് ചെയ്യാം. യഥാമാം പ്രപദ്യന്തേ സാംസദൈവ ഭജാമഹ്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഭഗവാന് സ്വയം നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ ചെയ്യുന്നത് അതുപോലെ ഭഗവാൻ തിരിച്ചു ചെയ്യുന്നു അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞ യഥാമാം പ്രപദ്യന്തേ സാംസദൈവ ഭജാമഹ്യം എന്ന് പറഞ്ഞാല് നമ്മൾ എപ്രകാരം ഭഗവാനെ സമർപ്പിക്കും അപ്രകാരം ഭഗവാൻ നമുക്ക് തിരിച്ചു ചെയ്യുന്നു അല്ലെ? അടുത്തത് എന്താ പറഞ്ഞത്? എങ്ങനെയാണ് ഹീനകൃത്യങ്ങൾ ചെയ്ത ഒരു വ്യക്തി പരിശുദ്ധനാകുന്നത്? ദുഷ്കർമ്മം ചെയ്യും, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തിപൂർവം ഭഗവാനെ സമർപ്പിക്കുകയാണെങ്കിൽ അയാളെ സാധു എന്ന് കരുതണം. സാധു എന്ന് പറയുന്ന ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷെ അയാളെ സാധു എന്ന് പറയുന്നു. അതെ, എങ്ങനെയാണ് പറഞ്ഞത്? ഹീനകൃത്യങ്ങൾ ചെയ്താൽ പോലും പരിശുദ്ധനാകുന്ന എങ്ങനെ? ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അല്ലെ? ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം പരിശുദ്ധനാകാൻ അയാൾക്ക്. മലിനമായ ഭൂലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാനുള്ള ഉപായം എന്താണ്?
കൃഷ്ണാവബോധം മാത്രം. ഭക്തിയുടെ സേവനം. ഭഗവാന്റെ സേവനം, കൃഷ്ണാവബോധം. അതായത് മലിനമായ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാനായിട്ട് കൃഷ്ണാവബോധമല്ലാതെ വേറൊരു ഉപായില്ല. 34ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ് പറഞ്ഞത്? ഭക്തിയുടെ സേവനം, ഭഗവാന്റെ കൃഷ്ണാവബോധമല്ലാതെ മറ്റുപയോഗത്തിന്റെ അർത്ഥത്തിൽ ഫസ്റ്റ് പറയണത് അതാണ്. കൃഷ്ണാവബോധമല്ലാതെ മറ്റൊരു മാർഗം മറ്റൊരു മാർഗവുമില്ല. അല്ലാതെ വേറൊരു മാർഗം ഇല്ല എന്നാണ് അതിൽ പറയുന്നത്.